എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താന്ന് വെച്ചാൽ ഒരു കിഡ് സംഭവമാണ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, ഒരു ലൈറ്റ് ഡോർ തുറക്കുമ്പോണോ ലൈറ്റ് അത് സൂപ്പറായിരുന്നു. ഇത് അതേപോലെ തന്നെ ഡോർ തുറക്കുമ്പോ റൂം മൊത്തം ഡോറോ ഡ്രോയോ അല്ലെങ്കിൽ എല്ലാം എന്തോ ആവട്ടെ തുറക്കണ അങ്ങനത്തെ ഉള്ള തുറക്കുമ്പോ നമുക്ക് ഒച്ച കേൾക്കും. ബസറാണ് നമ്മ അത് മെയിൻ ആയിട്ട് വെക്കണം. എന്നാന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് കള്ളന്മാരൊക്കെ കയറുമ്പോ ഡോർ പറഞ്ഞാലല്ല ഇതിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും എറണാകുളം മൊത്തം വെച്ചെവിടെ അപ്പൊ കള്ളന്മാരുടെ ശല്യം വീട്ടിലുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കണം മുമ്പ് താഴെയുള്ള ജസ്റ്റ് ആ റെഡ് ബട്ടൺ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന്റെ തൊട്ടിപ്പുറത്തുള്ള ബെല്ലൈക്കൺ വരെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ കാര്യം സെറ്റ്. ഇതിപ്പോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ് ഇപ്പം നമുക്ക് നേരെ മേക്കിങ്ങിലേക്ക് കിടക്കാം. ഇപ്പോൾ ഇതേപോലത്തെ ഒരു ഐസ്ക്രീം സ്റ്റിക്കാണ് നമ്മൾ എടുത്തേക്കണത്. ഇതിപ്പോൾ നമുക്ക് ക്ലിപ്പാണ് ആവശ്യം. ഇപ്പോൾ നമ്മുടെ ഈ ക്ലിപ്പ് കിട്ടിയില്ല, അപ്പോൾ ക്ലിപ്പിന് പകരമാണ് ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തേക്കണത്. ഇതുണ്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് നടുഭാഗത്ത് നിന്ന് നേർ പകുതിയായിട്ട് ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മൾ ഇത് കറക്റ്റായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതെന്ന് ചോദിച്ചാൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ആവശ്യമുണ്ട്. 2 റബ്ബർ ബാൻഡാണ് ആവശ്യമുള്ളത്. ഇപ്പോൾ നമ്മൾ ക്ലിപ്പ് ഉണ്ടാക്കുന്ന വെച്ചാൽ ഒരു ഭാഗത്തൊരു സൈഡിൽ റബ്ബർ ബാൻഡ് നമ്മൾ ടൈറ്റിനൊന്ന് ചുറ്റി വെക്കണം. അതിപ്പോൾ 2 എണ്ണവും ചുറ്റി വെക്കാം. നിങ്ങളുടെ അത് ഇളകാതിരിക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചുറ്റി നമുക്ക് വെക്കണം. അപ്പോൾ കേസ് ഇപ്പം നമ്മൾ ക്ലിപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഐസ്ക്രീം സ്റ്റിക്ക് ഇതുണ്ട് ഇതേപോലെ ആയിരിക്കണം. ഇപ്പം നിൽക്കാൻ ഭയങ്കര ടൈറ്റ് ഉണ്ട്, അത്യാവശ്യം ടൈറ്റ് വേണം. ഇനിയിപ്പോൾ നമ്മൾ സ്ക്രൂ എടുത്തിട്ടുണ്ട്, 2 സ്ക്രൂ. അത് നമ്മുടെ ഒരെണ്ണം ഒരു ഭാഗത്തും മറ്റേത് അപ്പുറത്തെ ഭാഗത്തായിട്ടൊന്ന് ഹോളിട്ട് എടുക്കണം. അപ്പോൾ കേസ് ഇപ്പം നമുക്കിതൊന്ന് ഹോൾ ഇടാം. വേണ്ട ഇവിടെ ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഇതെൻ്റെ ഫസ്റ്റത്തെ വീഡിയോ തന്നെയായിരുന്നു. നിങ്ങൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാം. ഇപ്പം ഇതൊന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ച് ഹോളിടാം. അപ്പോൾ ഗൈസ് ഇപ്പം നമുക്കിതൊന്ന് ഫുള്ളായിട്ട് ഹോളിട്ടെടുക്കാം. അപ്പോൾ ഗൈസ് ഇപ്പം നമ്മൾ ഇതുണ്ടോ ഇതേപോലെ ഹോൾ എടുത്തിട്ടുണ്ട്. ഇതുണ്ട് ഇതേപോലെ നമ്മൾ ഹോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഇതിലേക്ക് നമ്മൾ ഇനി നമ്മുടെ സ്ക്രൂ ഓരോന്നായിട്ട് എടുത്ത് വെക്കണം. ഒരു സ്ക്രൂ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടൈറ്റ് ചെയ്യാനൊന്നുമില്ല, തുടക്കം വെക്കുമ്പോൾ തന്നെ അങ്ങനെ ഉണ്ടാവുള്ളൂ എന്നുള്ളൂ. ഇനിയിപ്പോൾ അടുത്തതും കൂടി നമുക്കൊന്ന് കയറ്റിയിട്ട് വെക്കണം. തുടക്കം മാത്രം ഒന്ന് വെറുതെ ജസ്റ്റ് ആയിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇതുണ്ടോ ബാറ്ററി നമ്മൾ ഒരു 9 വോൾട്ട് ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇവിടെ പോസിറ്റീവും ഇവിടെ നെഗറ്റീവും. നമ്മൾ പോസിറ്റീവില്ല നെഗറ്റീവിലൊരു ആണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഏതാണ്ട് ഇപ്പം ഇതുപോലെ കിട്ടും നമുക്കൊരു ക്ലിപ്പ് പോലെ വേണ്ട. അത് ഇതേപോലെ നമുക്ക് ഇതുകൊണ്ട് പോസിറ്റീവിൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കണം. അതിന് നമ്മുടെ ബസറിലും ഉണ്ട്. ഇതൊരു ബസറായി എടുത്തേക്കണം. ഇതിലുണ്ട് ഒരു പോസിറ്റീവും നെഗറ്റീവും. അതേപോലെ പോസിറ്റീവുള്ള ആണിയുമ്പോൾ നമ്മൾ വെക്കണം. വേണ്ട ഇതാണ് ഇപ്പം നമ്മൾ വെച്ചേക്കണതിൽ കണക്ഷൻ ഉണ്ട്. വയർ പോലെ തന്നെ കണക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഒരു വലിയ വയർ എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് റെഡ് വയർ. ഇതിൽ നമുക്കൊരു റെഡ് പോർഷൻ നമുക്കൊന്ന് എടുക്കണം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇത്ര മതി. അതിന് നമ്മുടെ ഇതൊന്ന് പകുതിയാക്കണം. നോക്കാം പകുതി. ഇത് നമ്മുടെ ക്ലിപ്പിലേക്ക് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതിന് നമ്മുടെ ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിന് 2 തുമ്പ് വേണം. ഇപ്പം ഇതിന് തുമ്പ് വെക്കുമ്പോൾ കുറച്ച് വലിയതായിക്കോട്ടെ, അത് ചുറ്റുമ്പോൾ അതിന് ചുറ്റാൻ വേണ്ടിയാണ് നല്ല രീതിയിൽ. അപ്പോൾ ഗൈസ് ഇതുണ്ട് ഇപ്പം നമ്മൾ 2 വലിയ തുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു സ്ക്രൂവിൻ്റെ ഈ അറ്റത്തുണ്ടെന്ന് വെക്കണം. രണ്ടും നമ്മുടെ പോസിറ്റീവ് വയർ തന്നെയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കേ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസുലേഷൻ ഒട്ടിച്ചൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. സോൾഡർ ചെയ്തൊക്കെ അങ്ങനെ എന്ത് വേണമെങ്കിലും. ഇതേപോലെ എന്നിട്ടൊന്ന് ഇതും നമുക്കൊന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ ഗൈസ് ഇത്
ഒരു ബാറ്ററീൻ്റെ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. നമ്മുടെ മുകളിൽ വെക്കണ വയറില്ലേ കണക്ട് ചെയ്യണം. അതിപ്പോൾ ഇതേപോലെ നമ്മൾ സോൾഡർ ചെയ്ത് നോക്കിയാണ് കണക്ടർ പാഴാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ബാക്കി വന്നതുകൊണ്ട് നമുക്ക് സോൾഡർ ചെയ്യണം. അതാണിപ്പോൾ നമ്മുടെ ആ ഒരു ഐഡിയ എന്ന് വെച്ചാൽ. അപ്പോൾ ഇത് ഒരു വയർ സോൾഡർ ചെയ്ത് ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ബ്ലാക്ക് വയറാണ് സോൾഡർ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മുടെ ബ്ലാക്ക് വയറും കൂടി ഒന്ന് സോൾഡർ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതും അതേപോലെ നമുക്കൊന്ന് സോൾഡർ ചെയ്തെടുക്കാം. സോൾഡർ ചെയ്യുമ്പോൾ നിങ്ങൾ വലിയവരുടെ സഹായത്തോടെ ചെയ്യണം കേട്ടോ. കുഞ്ഞു പിള്ളേരാണെങ്കിൽ ഇത് കൈ പിള്ള അല്ലെങ്കിൽ പ്രാക്ടീസാണ് ഇത് ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ കൈ കൊണ്ടാൽ നല്ല സീനാണ്, ഭയങ്കര നല്ല ചൂടായിരിക്കും. ഇനിയിപ്പോൾ നമുക്കിത് ഇപ്പോൾ 2 ഷാഫ്റ്റ് ബാക്കിയുണ്ട്. ഒരു വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ നെഗറ്റീവിലേക്കും പോസിറ്റീവിലേക്കും നിൽക്കണ്ട. നിങ്ങൾക്ക് ഒച്ച കേൾക്കാവുന്നതാണ്. നല്ലൊരു ശബ്ദമാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് നെഗറ്റീവിലേക്കും പോസിറ്റീവിലേക്കൊന്ന് സോൾഡർ ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇതുണ്ട, ഇത് നമ്മൾ നല്ല സൂപ്പറാക്കിയിട്ട് സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് വർക്ക് ചെയ്യിപ്പോൾ കാണിച്ചു തരാം. വേണ്ട, ഇനിയിപ്പോൾ ഇത്ര മാത്രം ചെയ്താൽ പോരാ. ഇനിയിപ്പോൾ നമുക്ക് വാതിൽ തുറക്കുമ്പോൾ ചെയ്യണതാക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റിയെടുക്കാം. നമുക്ക് ഇതൊന്ന് മാറ്റാം. അത് കഴിച്ചപ്പോൾ നമ്മുടെ ഇത് ക്ലീനായി. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് തപ്പണമല്ലോ. ഇതെവിടെയാണ്? അതേ കിടക്കണ. ഇതാണ് നമുക്ക് ആവശ്യമുള്ള കാർഡ്ബോർഡ് പീസ്. ഇതണ്ട, ഈ പീസാണ് ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്. ഏകദേശം നമ്മൾ റൗണ്ട് ഷേപ്പ് ആക്കി എടുത്തതും അങ്ങനത്തെ പീസാണ് ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്. ഇതാണ്. ഇനിയിപ്പോൾ നമുക്കൊരു സിസർ എടുക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ ഡോറ് ഓപ്പൺ ആകുമ്പോൾ സെറ്റപ്പ് ആക്കുന്ന സംഭവം. ഒരു ഹോൾ ഇടണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്കൊരു നൂലെടുത്തുണ്ട്. ഇതാണ് ഇവർ 2 പേരാണ് മെയിൻ. പിന്നെ ബസറും എനിക്കത് മെയിനാണ്. ഇനിയിപ്പോൾ നമ്മത് ഇതേപോലത്തെ നൂലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കയറ്റി വെക്കണം. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മുടെ ഇത് സ്പൈഡർമാനെ ഒളിപ്പിച്ച് വെച്ചേക്ക്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇവർ കുറച്ച് നേരത്തേക്ക് മാറിക്കട്ടെ, ഇത് കാണിട്ടിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഇത് നന്നായിട്ടൊന്ന് ചുരുട്ടിയിട്ടോ അല്ലെങ്കിൽ അല്ലാതെ വെച്ചിട്ട് നമുക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ ഇത് കീറിപ്പോവാൻ പരമാവധി സാധ്യതയുണ്ട്. കീറി പോവാതിരിക്കാൻ വേണ്ടിയാണ്. മിക്കവാറും കീറിപ്പോവും. അപ്പം നമുക്ക് ഗ്ലൂ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി കഴിയാറായി. ഇപ്പം നമുക്ക് കാർഡ്ബോർഡ് എടുത്ത് ഇത്രയൊന്നും വേണ്ട. ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ കുറഞ്ഞോളും. അപ്പോൾ നമ്മുടെ മൊത്തത്തിൽ ഒട്ടിച്ച് വെച്ച് ഇനിയിപ്പോൾ ഇത് വേണ്ട, ഇവിടെ വെറുതെ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് പോരാ. ഇനിയിപ്പോൾ നമുക്ക് തടയാൻ വേണ്ടിയാണ് നമ്മുടെ കണക്ഷൻ. നമ്മുടെ ക്ലിപ്പ് വെച്ചേക്കണം. ക്ലിപ്പ് അടിക്കുമ്പോൾ ഇപ്പോൾ ഇത് നല്ല ടൈറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കയറ്റി വെച്ചാൽ മതി. അതിന് നമ്മുടെ ബാറ്ററി കണക്ട് ചെയ്യണം. ഇത് ഒച്ച കേൾക്കല്ല. സ്നിക്ക് കേൾക്കാം, ഒച്ച കേൾക്കാത്തത് കേൾക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്നും പിടിച്ച് വലിക്കുമ്പോൾ കണ്ടുപോയി എന്താ ഒച്ച കേൾക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സയൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ട്രിക്ക്. ഇപ്പോൾ ഒച്ച കേൾക്കല്ല. ഇനിയിപ്പോൾ ഞാനിത് വലിക്കുമ്പം അപ്പം ഇതാണ് നമ്മുടെ മെയിൻ സാധനം. എന്നിട്ട് നമുക്കൊന്ന് മതിലേക്ക് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ കേസ് ഇപ്പോൾ നമ്മുടെ ഗ്ലൂ ഗൺ എടുത്തുകൊണ്ട് നമ്മുടെ കാർഡ്ബോർഡിലേക്ക് ഒന്ന് ഒട്ടിച്ച് വെക്കണം. അപ്പം ഞാൻ വാതിലിങ്ങനെ വെക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രോയും വെക്കുമ്പോൾ ആരെങ്കിലും വന്ന് നിങ്ങൾ ട്രോ വെക്കണം, അല്ലെങ്കിൽ അലമാരിയോ അങ്ങനത്തെ ഏത് സാധനമായാലും വെക്കാം. ഞാൻ വെക്കണ പോലെ തന്നെ വെച്ചാൽ മതി എന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ചേക്കാം. ഇപ്പം ഇതൊന്ന് അമർത്തി കൊടുക്കാട്ടെ ഗൈസ്.
നന്നായിട്ട് ഒട്ടിയിരിക്കണ്ടേ. ഇപ്പം നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ നൂല് ഇതിപ്പോൾ ഒന്ന് വാതിലൊന്ന് അടച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇതുണ്ട നമ്മുടെ ബസറിൻ്റെ സെറ്റപ്പൊക്കെ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വാതിലുറക്കുമ്പോൾ ഇതാണ് ഇപ്പോൾ ഒച്ച വന്നത്. ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ലൈറ്റ് ഡോർ അടിക്കുമ്പോൾ ഓഫാവും. പക്ഷെ ബസർ അങ്ങനെ ഓഫാവില്ല കേട്ടോ. ബസർ ഡോർ അടച്ചാലും ഓഫാവില്ല, അടച്ചില്ലാലും ഓഫാവില്ല. പിന്നെ ഈ കാർഡ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കണം, അല്ലെങ്കിൽ വേറൊരു കാർഡ് നമുക്ക് ഉണ്ടാക്കി വെച്ചുകൊണ്ട് അങ്ങനെ കയറ്റി വെക്കണം. ഇനിയിപ്പോൾ വേണ്ട ഇതിൽ നിന്നാണ് ഇപ്പം ഇത് ഒച്ച വന്നത്. നമ്മുടെ ലൈറ്റും അതേപോലെ തന്നെ അടയ്ക്കുമ്പോൾ ഓഫാവും, തുറക്കുമ്പോൾ ഓണാവും. അങ്ങനെ ഗൈസ് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ശബ്ദമാണ്. ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ജസ്റ്റ് ഒന്ന് ഊരിയിടാം. ഇതിപ്പോൾ ഞാനിപ്പോൾ അധികം നന്നായിട്ടൊന്നും ഒട്ടിച്ച് വെച്ചില്ല, അതുകൊണ്ട് പറഞ്ഞു വന്ന്. ഇപ്പം ഇതാണ് കേട്ടോ നമ്മുടെ സംഭവം. പിന്നെ വെച്ചപ്പോൾ ചെവിയിൽ കരട് പോലെ നല്ല വെച്ച. ഇനിയിപ്പോൾ നമുക്കൊരു കുഞ്ഞ് പീസ് കാർഡ്ബോർഡും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഗൈസ് ഇപ്പം നമുക്കിത് വാതിൽ തുറന്നിടാം. നമുക്ക് പിന്നെ ബാറ്ററി വെച്ചേക്കാം കേട്ടോ. ഇപ്പം ഇത് കണക്ട് ചെയ്യാം. അപ്പോഴും ഭയങ്കര വെച്ചായിരിക്കൂല. അപ്പോൾ നമ്മുടെ ഇതേപോലത്തെ ഒരു കാർഡ് എടുക്കുക, അതിൻ്റെ ഇതേപോലെ ഇതിലേക്ക് കയറ്റി വെക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് ഈ ബ്ലാക്ക് വയറൊന്നും കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഒരു സ്വിച്ച് പിടിപ്പിച്ചാൽ മതി. എനിക്ക് സ്വിച്ചിൻ്റെ എന്നിട്ട് ഓണാക്കുമ്പോൾ ഓണാക്കിയിടുകയും ചെയ്യാം, ഓഫാക്കിയിടുകയും ചെയ്യാം. സോറി. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയാണ് നമ്മുടെ സംഭവം. ആവശ്യമുള്ളപ്പോൾ മാത്രം ബാറ്ററി വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് ഊരിയിടണം, എന്നാലേ ഇത് ശരിയാവുള്ളൂ. അപ്പം അല്ലെങ്കിൽ ബാറ്ററീൻ്റെ ചാർജ് ഇറങ്ങി പോകും വെറുതെ ഇടുന്ന്. എന്നിട്ടിപ്പോൾ നമ്മുടെ സംഭവം. അപ്പോൾ ഗൈസ് ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങനെ ഉണ്ടായിരുന്നു, പൊളിയല്ലായിരുന്നു. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്ലൈവുഡിലോ അല്ലെങ്കിൽ കാർഡ്ബോർഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനത്തെ എന്തിലാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇനിയും കിട്ടും, ബസറിൻ്റെ കൊണ്ടുള്ള ലൈറ്റ് കൊണ്ടുള്ള അങ്ങനത്തെ കുറേയും കിട്ടും. അപ്പം നിങ്ങൾക്കിത് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബും ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇനി കമൻറ്റ് ബോക്സിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും റിപ്ലൈ തരും. പിന്നെ കമൻറ്റ് ബോക്സ് വീഡിയോക്ക് ചോദിച്ച കമൻറ്റ് തന്നെ ഇടണം. ഇപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നത്. ഇറ്റ്സ് മീ സമീർ സൈനിങ് ഔട്ട്.